മലേഷ്യൻ സർക്കാരിൻ്റെ പരമോന്നത ബഹുമതി നേടിയ എ പി അബൂബക്കർ മുസ്ലിയാർക്ക് പൗരസ്വീകരണം നൽകുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. കാശ്മീരിലെ അഗതികളെയും അനാഥകളെയൊക്കെ ഏറ്റെടുത്ത് സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ഒരു ഏറ്റവും പ്രധാനം നൽകുന്ന ഒരു വിഷയത്തെയാണ് ആ കാര്യത്തിൽ അദ്ദേഹം അഡ്രസ്സ് ചെയ്തത് എന്നുള്ളതാണ്. അത് എന്നും നമ്മുടെ മനുഷ്യരാശി തന്നെ ഓർക്കുന്ന ഒന്നാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന നിരവധി കാര്യങ്ങൾ, മരിപ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ നമ്മൾ കേൾക്കുന്ന മനുഷ്യ ധ്വംസനം, അതൊക്കെ തന്നെ ഓർക്കുമ്പോൾ അന്ന് ആ കാശ്മീരിൽ നിന്ന് ഏറ്റെടുത്ത വിദ്യാർത്ഥികളുടെ പഠനമൊക്കെ തന്നെ ഈ അവസരത്തിൽ ചർച്ചാ വിഷയം ആവേണ്ട ഒന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ അനാഥരായ കുട്ടികളുടെ കാര്യങ്ങളിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് ലോകത്തിന് തന്നെ മാതൃകയാണ് എന്നുള്ളത്. മതവും ജാതിയും നോക്കാതെയാണ് ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എന്നുള്ളത് പറയാം. ആയിരക്കണക്കിന് സാന്ത്വനം വളയണ്ടർമാരെ വിന്യസിക്കുക. അപ്പോൾ കോവിഡിൻ്റെ പശ്ചാത്തലത്തിലും അത് കഴിഞ്ഞും പ്രളയകാലത്തൊക്കെ തന്നെ അത്തരം വളയണ്ടർമാരുടെ പ്രവർത്തനം ഒരു സംസ്ഥാനത്തിന് എങ്ങനെയാണ് സഹായം നൽകിയത്, അതോടൊപ്പം തന്നെ നമ്മുടെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ, ആശുപത്രികളിലൊക്കെ തന്നെ അന്ന് നൽകിയ സംഭാവനകൾ, നിരവധി ഓക്സിജൻ പ്ലാന്റുകൾ അടക്കമുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ പൊതുസമൂഹം എന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. കേരളത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ ചരിത്രത്തിൽ എന്നും നമ്മുടെ പങ്ക്, സായൻ്റെ പങ്ക് ഓർക്കാതിരിക്കാൻ വയ്യ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ടും ഇനിയും ദീർഘകാലം നമ്മോടൊപ്പം ഉണ്ടാവാനും നമ്മുടെ മുന്നോട്ട് നയിക്കാനും മുന്നിൽ നിന്ന് നമ്മളെ നയിക്കാനുള്ള കഴിവും പ്രാപ്തിയും ആയുസ്സും അദ്ദേഹത്തിന് ഉണ്ടായിട്ട് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും ഈ മലേഷ്യ ഗവൺമെൻറ്, പ്രത്യേകിച്ച് മലേഷ്യ ഗവൺമെൻറ്റിന് ഇത്തരത്തിലുള്ള ഒരു അംഗീകാരം അദ്ദേഹത്തിന് നൽകിയത് ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്. ഞങ്ങൾ ഓരോരുത്തരും ആ അഭിമാനത്തിൽ പങ്കാളികളാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സാന്നിധ്യം കൊണ്ടും സംസാരം കൊണ്ടും ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ആദരണീയനായ മന്ത്രിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നൽകും. മലേഷ്യൻ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഹിജ്റ പുരസ്കാരം നൽകി ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ സുൽത്താനിലിരുന്ന ഉസ്താദിനെ ആദരിച്ച മലേഷ്യൻ ഗവൺമെന്റിനോടുള്ള നന്ദി സൂചകമായി മുഴുവൻ ആളുകളും എഴുന്നേറ്റ് നിൽക്കുന്നു. മലേഷ്യൻ സർക്കാരിൻ്റെ പരമോന്നത ബഹുമതി നേടിയ കാന്തപുരം എ പി അബൂബഹർ മുസ്ലിയാർക്ക് പൗരസ്വീകരണം നൽകുകയായിരുന്നു. മന്ത്രി അബ്ദുറഹ്മാനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മറ്റു വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഉമ്മൻചാണ്ടി പുതുപ്പള്ളി സെൻറ് ജോർജ് വലിയ പള്ളിയിലെ കുർബാന മുടക്കിയിട്ടില്ല. അസുഖം കൂടിയപ്പോൾ മാത്രമാണ് ചെറിയ കാലയളവിൽ പുതുപ്പള്ളി പള്ളിയിലെ കുർബാനയിൽ അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്. പ്രിയപ്പെട്ട നേതാവിൻ്റെ കല്ലറ സന്ദർശനം